യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട കുത്തിപ്പൊരിയാണ്. അപ്പോൾ സാധാരണ എല്ലാവരും ഇങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കണത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 3 സവാള, ചെറിയ സവാളയാണ്, അത് കാരണമാണ് 3 എടുത്തിട്ടുള്ളത്, 2 മുട്ട, പിന്നെ മല്ലിച്ചപ്പ്, കുത്തുമുളക്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണയാണ് ആവശ്യം. അപ്പോൾ നമുക്ക് സവാളയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് വരാം. അപ്പോൾ ഞാനിത് അരിഞ്ഞിട്ട് ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക ചെയ്യാറ്. അപ്പോൾ നമുക്കിതൊന്ന് കത്തിച്ചു കൊടുക്കാം. ഇത് ചൂടാകാനൊന്നും നിൽക്കാറില്ല. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക ചെയ്യാറ്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടണം. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം, പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് വഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്ത് വെച്ച മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കുത്തുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് എടുത്ത് വെച്ചിരുന്ന മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി മുട്ട ഉടച്ച് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ സിമ്മിലേക്ക് ആക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞ് പൂവടി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൈ വിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഞാനിവിടെ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. നിങ്ങൾക്ക് എത്ര സവാള എടുക്കണം അതിനനുസരിച്ച് മുട്ട വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ പൊടികളും എല്ലാതും അതിനനുസരിച്ച് ചേർക്കാം. ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുട്ട കുത്തിപ്പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.